أرد قوله تذكر بفتح التاء الفوقانية والفاعل عائشة تذكر അവരുടെ സ്വലാത്തിനെ കുറിച്ച് പറയുന്നു എന്നുള്ളത് തദ്കുറു എന്ന് പറഞ്ഞ ഹദീസ് തദ്കുറു എന്നത് ഇവിടെ ഫത്തായിട്ട് ഉച്ചരിക്കും അപ്പോ ആയിഷ ആണ് ഫായിൽ ആയിഷ ബീവി ആണ് ഫായിൽ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നു ആയിഷ ബീവി പറയുന്നു അവൾ എന്നുള്ള ഇവിടെ ബഹുമാനിച്ച് നമ്മൾ അവർ എന്ന് പറയുന്നു അപ്പൊ ആയിഷ ബീവി പറയുന്നു അവൾ ഫായിലെ കർത്താവ് ആരാണ് ആയിഷ ബീവി ആയിഷ ബീവി ആണ് ആരെ കുറിച്ച് പറയുന്നത് ഈ സ്ത്രീയുടെ നിസ്കാരത്തെ കുറിച്ച് വർണ്ണിക്കുന്നത് അമ്മ ആയി വലിയ നിസ്കാരക്കാരിയാണ് അവർ എന്ന് ആയിഷ ബീവി പറയുന്നു എന്നാണ് തദ്കുറു എന്ന് പറയുന്ന ഭാഷ പറയാത്ത രൂപത്തിൽ തുതുക്കറു എന്ന് യാവ് തഹ്താനി അല്ല യുദ്ധക്കറു എന്ന് യുദ്ധക്കറു എന്ന് യാവ് തഹ്താനിയ യാവ് തഹ്താനിയ താഴെ രണ്ട് പുള്ളിയുള്ള യാവ് നടത്തം അപ്പൊ താഴെ പുള്ളിയുള്ള യാവ് താഴെ പുള്ളിയുള്ള തന്നെയാണ് യാവ് അപ്പൊ ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടിട്ടാണ് നമുക്ക് ഇപ്പൊ ഇവിടെ തഷ്കീൽ സഹിതം ഫത്ഹ് കസ്റൊക്കെ സഹിതാണ് പണ്ട് ഫത്ഹ് കസ്റ സഹിതായിട്ടില്ല കിതാബുകളുണ്ടായിരുന്നു അപ്പോ ആയിഷ ബീവിയാണ് ഇവിടെ ഫായില് ഈ യുദ്ധക്കറു എന്ന് പറയുകയാണെങ്കിലോ അവിടെ ഫായിലില്ലാത്ത രൂപത്തിൽ അതായത് പറയപ്പെടുന്നു എന്നുള്ള രൂപത്തിൽ വരും അപ്പൊ അതായത് അതിന്റെ അർത്ഥം എന്താ വരും യദ്കുറൂന അന്ന സ്വലാത്തഹ കസീറത്തു ആളുകൾ പറയുന്നു അവരുടെ നിസ്കാരം ധാരാളമാണ് അവർ വളരെ ധാരാളമായി നിസ്കരിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് ആളുകൾ പറയുന്നു എന്ന് ആയിഷ ബീവി പറയുന്നതായിട്ടുള്ള ഒരാശയാണ് വരിക അപ്പൊ ഒരു അഹ്മദ അൻ യഹ്യ അൽ ഖത്താൻ യഹ്യ അൽ ഖത്താൻ എന്നിവരിൽ നിന്ന് അഹ്മദ് എന്ന് പറയും ഇമാം അഹ്മദ് റഹ്മുല്ലാ അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെയാണ് വാക്കുള്ളത് ലാ തനാമു തുസല്ലി ലാ തനാമു അവർ ഉറങ്ങിയല്ല ഉറങ്ങൂല തുസല്ലി അവർ ഞാൻ നിസ്കരിച്ചു കൊടുക്കും അങ്ങനെയാണ് അൻ മാലിക് അൻ ഹിഷാം ഹു മൗസൂലുൻ ഫിൽ മുവത്ത ലിൽ ഖാനബി വഹദഹു ഫി ആഖിരിഹി ലാ തനാമു ബില്ലൈൽ ഇനി ഇമാം ബുഖാരി തന്നെ മറ്റൊരു ഭാഗത്ത് ഈ റിപ്പോർട്ടിൽ അതേപോലെ മുവത്തയിലും ഇതേപോലെ വന്നിട്ടുണ്ട് ലാ തനാമു ബില്ലൈൽ അവർ രാത്രി ഉറങ്ങാറില്ല രാത്രി ഉറങ്ങുകയില്ല രാത്രി ഞാൻ നിസ്കരിക്കും എന്നതാണ് വന്നിട്ടുള്ളത് ഇനി വഹാദിഹിൽ മർഅത്തു ഇനി സ്ത്രീ ആരാണ് ആരെ പറ്റിയാണ് ഇങ്ങനെ പറഞ്ഞത് ആരായിരുന്നു സ്ത്രീ വഖാഫി റിവായത്ത് മാലിക് മദ്കൂറ അന്നഹ മിൻ ബനി അസദ് അവർ ബനു അസദ് ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് മനസ്സിലാക്കാം മാലിക് അവരുടെ റിപ്പോർട്ടിൽ വലി മുസ്ലിം മിൻ റിവായത്ത് സുഹ്രി അൻ ഉർവ ഫി ഹാദൽ ഹദീസ് അന്നഹ അൽ ഹൗലാഉ ഹൗല എന്നൊരു സ്ത്രീ ആയിരുന്നു ഇവർ എന്ന് പിന്നെ മുസ്ലിമിന്റെ സ്വഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസിലെ റിപ്പോർട്ടിൽ ഉണ്ട് എന്നതാണ് ഇനി ആ ഹദീസ് നമ്മൾ ഇവിടെ താഴെ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ് പിന്നീട് ചർച്ച ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ആ ഭാഗം സ്കിപ്പ് ചെയ്യാണ് ഇനി ഈ പാരഗ്രാഫിലെ അവസാന ഭാഗം നോക്കാം അപ്പോ നമുക്ക് മനസ്സിലാവുന്നത് ഹദീസുകളിൽ നിന്ന് മനസ്സിലാവുന്നത് അല അന്നഹ കാനത്ത് ഔവലൻ ഉണ്ട് ആയിഷത ആയിഷ ബീവിന്റെ അടുത്തായിരുന്നു ഈ സ്ത്രീ അതായത് ആയിഷ ബീവിന്റെ കൂടെ വീട്ടിലുണ്ടായിരുന്നു അപ്പൊ രതി അവിടെ അല്ല ഫലമ്മാ ദഖല സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് പ്രവേശിച്ചപ്പം ആയിഷ ബീവി നബിയുടെ ഭാര്യയല്ലേ അപ്പൊ വീട്ടിൽ ചെന്നപ്പം അവിടെ ആരുണ്ട് ആയിഷാ ബീവിന്റെ കൂടെ ആരുണ്ട് ആ സ്ത്രീയുണ്ട് ആരി ഹൗല റളിയല്ലാഹു അൻഹ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോ ഖാമത്തിൽ മർഅത്തു സ്ത്രീ എണീറ്റു കമാ ഫി റിവായത്തി ഹമ്മാദ് ബിൻ സലമ അല്ലാത്തിയ ഇനി വരുന്ന ഹമ്മാദ് ബിൻ സലമ എന്നവരുടെ റിപ്പോർട്ടിൽ ഹദീസിൽ ഇത് വരുന്നുണ്ട് ഫലമ്മാ ഖാമത്ത് അങ്ങനെ അവർ എണീറ്റപ്പോൾ തഖ്റജ പുറത്തു പോകാൻ വേണ്ടി നബി വന്നപ്പം പുറത്തു പോകാൻ വേണ്ടിട്ട് ഈ സ്ത്രീ എണീറ്റു ഹൗല റളിയല്ലാഹു അൻഹ അപ്പോ മർഅത്ത് ബിഹി ഫീ ഖിലാലി ദഹാബിഹ അങ്ങനെ അവരിങ്ങനെ നടന്നു പോവുക ഫീ ഖിലാലി ദഹാബിഹ അതിനിടയിൽ അവർ പോകുന്നതിനിടയിൽ ഫസഅലഹ അവരെ കുറിച്ച് നബി ചോദിച്ചു ഈ സ്ത്രീ ആരാണ് എന്ന് നബി ചോദിച്ചു ആരോട് ആയിഷ ബീവിയോട് വബിഹാദാത ജിത്തമി ഒരു രൂപ റിപ്പോർട്ടുകളെ വെച്ചിട്ട് നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുക എന്നുള്ളതാണ് ഇനി സ്വഹീഹ് മുസ്ലിമിൽ ഈ വിഷയമായിട്ട് വന്ന ഹദീസ് ആണ് ഇവിടെ പറയുന്നത് ഇനി അത് നമ്മള് ആ ഹദീസിൽ വന്ന പൂർണ്ണ രൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്വഹീഹ് മുസ്ലിമിൽ കിതാബ് സ്വലാത്തിൽ മുസാഫിരിൻ ഖസ്രിഹ എന്ന ഭാഗത്ത് ബാബു അമറ മൻ നഅസ ഫി സ്വലാത്തിഹി ഔ ഇസ്തഅദമ അലൈഹി അൽ ഖുർആനു വസ്സിക്റു ബി അൻ യഖുദ ഔ യഖുദ ഹത്താ യദ്ഹബ അൻഹു ദാലിക എന്താണ് ബാബിന്റെ പേര് അമറ കൽപ്പിച്ചു മൻ നഅസ ഫി സ്വലാത്തിഹി ഒരാളുടെ നിസ്കാരത്തിൽ ഉറങ്ങി തൂങ്ങിയാണ് നിസ്കാരത്തിൽ ഉറങ്ങി തൂങ്ങാം
ആകെ ആധാരകാലത്ത് നിസ്കരിച്ചുമ്പോഴാ അല്ല, രാത്രി കുറേ നേരം നിസ്കരിച്ചിട്ടേ നമസ്കാരത്തിൽ ഇറങ്ങി തോന്നി. അത് ഇഷ്ടമ അല്ല ഖുർആൻ, അല്ലെങ്കിൽ ഖുർആൻ തെറ്റി ഓതി സംസ്കാരത്തിലോ അല്ലെങ്കിൽ അല്ലാത്ത സംസ്കാരത്തിൽ തന്നെ ഖിയാമുല്ലൈലിന്റെ കാര്യമാണോ പറയുന്നത്. അത് വിരിക്കരി അല്ലെങ്കിൽ ദിക്റ് സംസ്കാരത്തിന്റെ ദിക്റ് ദിക്റോ ഖുർആനൊക്കെ തെറ്റി ഓതി തെറ്റി ചൊല്ലി. ബി ഐ യഖുദ, അപ്പൊ അയാളോട് കൽപ്പിക്കുന്ന എന്താണ്, ബി ഐ യഖുദ, അവൻ കുറച്ച് സമയം കടക്കാൻ, ഔ യഖുദ അല്ലെങ്കിൽ ഇരിക്കാൻ, ഹത്താ യദ്ഹബ അൻഹു ദാലിക, അത് അവിടുന്ന് അവന്റെ അടുത്ത് പോകുന്നവരെ എന്ന് പറഞ്ഞാല് അവന്റെ ഈ ശരീരത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്, അവ ഉറക്കം പോകുന്നവരെ ഒന്നുകിലും കിടന്ന് ഉറങ്ങുക അല്ലെങ്കിൽ ഇരിക്കുക, കുറെ സമയം നിന്ന് നിസ്കരിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ കുറെ സമയം ഇരിക്കുക, അങ്ങനെ അത് ആ അസ്വസ്ഥത പോകുന്നവരെ എന്നിട്ട് നിസ്കരിക്കുക എന്ന് കൽപ്പിച്ചത് സംബന്ധിച്ച് പറയുന്ന ബാബു എന്നർത്ഥം. ഇനി ഹദീസ് നോക്കുക. വഹദ്ദസനി ഹർമലത്ത് ബിൻ യഹ്യ എന്ന് തുടങ്ങിയിട്ട് കാണാം. عن ابن شهاب قال اخبرني عروه بن الزبير, عروه بن الزبير انما ريبورت في الحديث ان عائشه زوج النبي صلى الله عليه وسلم, عائشه رضي الله عنها النبي صلى الله عليه وسلم باريا, عائشه رضي الله عنها النبي صلى الله عليه وسلم باريا يا عائشه رضي الله عنها ريبورت ചെയ്യുന്നു. ആരോട് പറഞ്ഞു? അവർ ഉർവത്തു ബിൻ സുബൈർ എന്നവരോട് പറഞ്ഞു എന്നാണ്. اخبرته അവർ ആയിഷാബീവി, അതായത് ആയിഷാബീവി ഉർവത്തു ബിൻ സുബൈർ എന്നിവരോട് പറഞ്ഞു, അന്നൽ ഹൗല ബിന്ത തുവൈത്ത് ബിൻ ഹബീബ് ബിൻ അസദ് ബിൻ അബ്ദുൽ ഉസ, അബ്ദുൽ ഉസയുടെ മകൻ, അസദിന്റെ മകൻ, ഹബീബിന്റെ മകൻ, തുവൈത്തിന്റെ മകൾ ഹൗല എന്നിവർ, അവരാണ് ഈ സ്ത്രീ. സ്ത്രീയുടെ ശരിയായ ആരാണ് സ്ത്രീ എന്ന് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇവര് ഖദീജ ബീവിയുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഖദീജ ബീവി നബിയുടെ പ്രഥമ ഭാര്യ അല്ലേ. മറത്ത് ബിഹ, അവരടുത്തു കൂടെ പാസ് ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോ ഫഖുൽതു ഹാദിഹിൽ ഹൗലാ, അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഹൗലാ ആണ്, ബിന്തു തുവൈത്ത്, തുവൈത്തിന്റെ മകൾ ഹൗലാ ആണ് എന്ന് പറഞ്ഞു. വസഅമു, അവർ വാദിക്കുന്നു, അവർ ആളുകൾ പറയുന്നു, അന്നഹ ലാ തനാമു ലൈല, അവർ രാത്രി ഉറങ്ങാറില്ല. അരി രാത്രി ഉറങ്ങൂല, അരി ഈ ഹൗല ഉറങ്ങൂല രാത്രി, ഈ സ്ത്രീ ഉറങ്ങൂല എന്നുള്ളത് ആര് പറയുന്നു? ജനങ്ങൾ പറയുന്നുണ്ടെന്ന് ഈ ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സ്ത്രീയെ കുറിച്ച് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? ലാ തനാമു ലൈല, ഉറങ്ങൂലേ രാത്രി ഉറങ്ങൂലേ, ഖുദു മിനൽ അമലി മാ തുഫീഖൂൻ, നിങ്ങൾക്ക് കഴിയുന്നത് അമലുകളിൽ നിന്ന് ചെയ്യണം, നിങ്ങൾക്ക് കഴിയുന്നത് കപ്പാസിറ്റിക്ക് അനുസരിച്ച് ചെയ്യണ്ടേ. ഫവല്ലാഹി അല്ലാഹു ആണ് സത്യം, ലാ യസ്അമുല്ലാഹു ഹത്താ തസ്അമു, നിങ്ങൾക്ക് മടുക്കുന്നവരെ അല്ലാഹു മടുക്കൂല എന്ന് പറഞ്ഞു എന്നാണ് ഹദീസ്. ഇനി അപ്പോ അത്ര മതി. ഓക്കെ, സുബ്ഹാനക അല്ലാഹുമ്മ ഇന്നി അശ്ഹദു അല്ലാ ഇലാഹ ഇല്ല അന്ത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.